സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൻ്റെ കടലുകളിൽ വിവിധ ഭാഗങ്ങളിൽ നിക്ഷേപിക്കാൻ വച്ചിട്ടുള്ള ആർട്ടിഫിഷ്യൽ റീഫുകളാണ് ഈ കാണുന്നത്. അക്വേറിയം ഹോബിയുള്ള ഏതൊരാൾക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ അക്വേറിയങ്ങളിൽ ഇതിൻ്റെ തന്നെ ചെറിയ കളിമണ്ണിൻ്റെ രൂപങ്ങൾ പലപ്പോഴും വച്ചു കൊടുക്കാറുണ്ട്. ഇവ കടലുകളിൽ സ്ഥാപിക്കുന്നതോടുകൂടി തീരദേശത്ത് ഒരു ആവാസ വ്യവസ്ഥ രൂപപ്പെടുകയും അതുവഴി ഉൾക്കടലുകളിലുള്ള മീനുകൾ തീരദേശത്തോട് അടുക്കുകയും നമ്മുടെ വള്ളക്കാർക്കും വഞ്ചിക്കാർക്കും യഥേഷ്ടം മീൻ ലഭിക്കാനും ഇത് ഒരു കാരണം. പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജനയുടെ സ്കീമാണിത്.